മലയാളി ഓണം ആഘോഷിക്കുന്നത് ഓണപ്പൂക്കളവും ഓണസദ്യയും ഉത്രാടപ്പാച്ചിലും ഒന്നും കൊണ്ടും മാത്രമല്ല ഓണമാകുമ്പോൾ മലയാളിക്ക് സിനിമാ പാട്ടുകളും പ്രധാനമാണ് ഓണത്തെക്കുറിച്ച് എഴുതിയ വിശ്വവിഖ്യാതമായ സിനിമാ പാട്ടുകൾ തന്നെ വയലാറും ഓ എൻ വിയും എല്ലാം തന്നെ ഓണത്തെക്കുറിച്ച് നല്ല നല്ല ചലച്ചിത്ര ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട് ഓണവരവറിയിക്കുന്ന പൂവിളി പൂവിളി പൊന്നോണമായി എന്ന പഴയ വിശ്വവിഖ്യാത ഗാനം കൊണ്ട് തന്നെ നമുക്ക് അത് മനസ്സിലാക്കാവുന്നതാണ് എന്തായാലും ഓണപ്പുലരിയിൽ മലയാളികളുടെ സ്വീകരണ മുറിയിലേക്ക് ഓടിയെത്തുന്ന ഓണത്തിൻ്റെ ചലച്ചിത്ര ഗാനങ്ങൾ ഏതൊക്കെയാണ് തിരുവോണ ഈ പാട്ട് കേൾക്കാതെ ഒരു ഓണക്കാലവും മലയാളിക്കുണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ തിരുവോണം എന്ന ചിത്രത്തിലേതാണ് ഈ ഗാനം പ്രേം നസീറും ശാരദയുമാണ് പ്രധാന വേഷത്തിൽ ഈ ചിത്രത്തിൽ ഈ ഗാനം അനശ്വരമാക്കിയിരിക്കുന്നത് ഓണപ്പൂവേ പൂവേ പൂവേ ഓ എൻ വി കുറുപ്പിന്റെ കവിത തുളുമ്പുന്ന വരികൾ മലയാളത്തിന്റെ തനിമ ചോരാതെ ആസ്വാദകരിൽ എത്തിച്ച സലീൽ ചൗധരിയാണ് യേശുദാസ് ആണ് ആലാപനം നടത്തിയിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പുറത്തിറങ്ങിയ ഈ ഗാനം മറക്കുമോ എന്ന ചിത്രത്തിലേതാണ് പാട്ട് ഓമനത്തിങ്കളിൽ ഓണം പിറന്നാൾ എന്ന ഗാനവും മലയാളിക്ക് അത്രയധികം പ്രിയപ്പെട്ടതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ പുറത്തിറങ്ങിയ തുലാഭാരം എന്ന ചിത്രത്തിലേതാണ് വയലാറിൻ്റെ വരികളടങ്ങുന്ന ഈ ഗാനം നേരത്തെ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പുറത്തിറങ്ങിയ വിഷുക്കണി എന്ന ചിത്രത്തിലാണ് പൂവിളി പൂവിളി പൊന്നോണമായി എന്ന ഗാനമുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ പുറത്തിറങ്ങിയ സൂപ്പർമാൻ എന്ന ചിത്രത്തിലെ ഓണത്തുമ്പി പാടൂ എന്ന ഗാനവും മലയാളികൾ മനസ്സിൽ ഓണക്കാലത്ത് എപ്പോഴും താലോലിക്കുന്ന ഗാനങ്ങളിൽ ഒന്നാണ് രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ കൊട്ടേഷൻ എന്ന ചിത്രത്തിലെ ഓണപ്പാട്ടിൽ താളം തുള്ളും തുമ്പപ്പൂവേ എന്ന ഗാനവും മലയാളിക്ക് അന്യമല്ല ഏറ്റവും അവസാനമായി ഷാൻ റഹ്മാൻ ഈണം നൽകിയ ജേക്കബിന്റെ സ്വർഗരാജ്യത്തിലെ തിരുവാവണി രാവാണ് ഇപ്പോൾ മലയാളികൾ മനസ്സിൽ ഓണക്കാലത്ത് കൊണ്ടാടുന്ന ഒരു ഗാനം എന്ന് പറയുന്നത്